ആഹാ മഞ്ഞ പെയിൻ്റൊക്കെ. ആഹാ. ചേട്ടാ, ഈ മഴക്കാലത്ത് ഇവിടെ വീടുകളിലെല്ലാം ബുദ്ധിമുട്ടുണ്ടോ? വെള്ളം കയറുമോ? ഇല്ലല്ലേ, ഇറങ്ങിപ്പോവും. ആ ആ ആ കാസിനോ ഗ്രൂപ്പിൻ്റെ അല്ലേ? ഓ കോക്കൺ ലഗൂൺ. ആ ആ ഈ കാണുന്ന കോക്കൺ ലഗൂൺ റിസോർട്ട്. കോക്കനട്ട് ലഗൂൺ. ഇവിടെ റൂമിന് എത്ര രൂപ വരെയൊക്കെ ആവും ചേട്ടാ? ആണോ ആണോ ഈ വാട്ടർ ഫ്രണ്ടേജ് റൂമുകൾക്ക് റേറ്റ് കൂടും അല്ലേ? വാട്ടർ ഫ്രണ്ടേജ് കുറഞ്ഞു കഴിഞ്ഞാലോ അല്ലെ? ആ ആ ആ ഞങ്ങളിപ്പോ വൈകുന്നേരമായി പോയി, പാസിന്റെ സമയം കഴിഞ്ഞു പോയി. ഇത് വേമ്പനാട്ട് കായലിലേക്ക് ചെന്ന് ചേരും അല്ലേ? പാതിരാമണൽ. അതെ, ആ നേരെ കാണുന്നത്. ഓ അതാണ് പാതിരാമണൽ. അവിടെ കാണാനുണ്ടോ? ആ നടക്കാം. ആ ആ ഇതാണ് പക്ഷിയൊക്കെ കേന്ദ്രം. ഇവിടെ ഒത്തിരി ദേശാടന ഒത്തിരി എന്നാ പക്ഷികൾ, മറ്റേ പല തരത്തിലുള്ള പക്ഷികൾ, വിദേശത്തുള്ള മൊത്തം പക്ഷികളുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിൽ പിന്നെ ബസ് അല്ലെങ്കിൽ സ്കൂട്ടർ, ബൈക്ക്, കാറ് പോലെയാണ് ഇവിടെ വള്ളങ്ങൾ. അതെ.
ആണേ. മീനച്ചിലാറിന്റെ ഭാഗമായ കുമരകം കായലിലൂടെയുള്ള ബോട്ട് യാത്രയാണ് നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേട്ടന്റെ പേര് അഭിലാഷ്. ചേട്ടന്റെ ബോട്ടിന്റെ പേര് കാനനവാസൻ. എത്ര വർഷമായി ചേട്ടാ? ചേട്ടന്റെ സ്വന്തം ബോട്ടല്ലേ ഇത്? പിന്നെ ഇവിടെ ഒത്തിരി കാണാനൊക്കെ ഉണ്ടല്ലേ? ഹൗസ് ബോട്ട് കിടക്കുന്നത് ഹൗസ് ബോട്ട് അത് എ സിയും ഒരു ബാത്റൂമൊക്കെ ഉള്ളതാണ്. അത് പ്രീമിയം ഹൗസ് ബോട്ടാണ്. ചേട്ടനീ കാണുന്നൊക്കെ പറഞ്ഞാൽ മതി. പത്ത് മിനിറ്റ് ഓടി കഴിഞ്ഞാൽ വേമനാട്ട് കായലില്ല. വേമനാട്ട് കായലിൻ്റെ പേരിലൂടെ സൈഡിലൊക്കെ പോയി യാത്രയൊക്കെ ചെയ്ത് പാതിരാവുള്ള ഐലൻഡൊക്കെ പോയി സമയം കൂടുതലനുസരിച്ച് ആ ബ്ലോക്ക് അങ്ങോട്ട് സ്ഥലങ്ങളിലൊക്കെ ആലപ്പുഴയിലൊക്കെ അതൊക്കെ ഞങ്ങൾ ഒരു ദിവസം വരാം. പിന്നെ ഒരു ദിവസം വരാം. പിന്നെ വിനോദസഞ്ചാര ഒത്തിരി ആളുകളൊക്കെ വരാറുണ്ടല്ലേ? അത്യാവശ്യം തിരക്കുകളുണ്ട്. അയ്യോ, ആ ഹൗസ് ബോട്ടിന്റെ അകം എടുക്കാറുണ്ട്. അവിടെ ഹൗസ് ബോട്ടിന്റെ അകം വൈകുന്നേരം സമയങ്ങളിൽ ഇവിടെ വരണം അല്ലേ? സൺസെറ്റ് കണ്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഹായ്, ഞങ്ങളുടെ യാത്ര ഇഷ്ടപ്പെടുന്നവർ വീഡിയോ കാണാനും സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. തുടക്കക്കാരെന്ന നിലയിൽ വീഡിയോയ്ക്ക് എന്തെങ്കിലും കുറവുകൾ തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. ഇതപ്പോൾ ഒരു ദിവസത്തേക്ക് എടുക്കുവാണെങ്കിൽ എന്ത് റെന്റ്?
അതിനകത്തേക്ക് മാറിയില്ല മറ്റേ അവിടെ വരാം ഇത്. കനാലുണ്ട്. കനാൽ പോയി കഴിഞ്ഞാൽ ആമ്പൽപ്പൂവ്, പിന്നെ വില്ലേജ് ഏരിയ നല്ല രസമാണ്, അത് ഭംഗിയായിരിക്കും കാണാനായിട്ടൊക്കെ. പിന്നെ ഭക്ഷണത്തിന് ഷാപ്പുകളുണ്ട്. ഷാപ്പെന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റോട് കൂടിയ ഷാപ്പ്, ഫാമിലി റെസ്റ്റോറൻറ്റോട് കൂടിയ ഷാപ്പുകളാണ്. പിന്നെ കിളിക്കൂടുണ്ട്, തറവാടുണ്ട്, പിന്നെ ഇഷ്ടംപോലെ വേറെ റിസോർട്ടുകളുണ്ട്. ശിവഗംഗ എന്നും പറഞ്ഞ കായൽ ലേക്കിൻ്റെ സൈഡിലൊന്നുണ്ട്. പിന്നെ കണക്കന്നെ വേമ്പനാട് ലേക്ക്, പാതിരാമണൽ, പിന്നെ തണ്ണീർമുക്കം ബ്രിഡ്ജ്, പിന്നെ ആലപ്പി സൈഡിലെ ചീനവലകൾ, അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങൾ കാണാനുണ്ട്. മണിക്കൂർ ഇപ്പോൾ 2-3 മണിക്കൂറൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാതിരാമണൽ, ആലപ്പുഴ സൈഡിലെ ചീനവല, തണ്ണീർമുക്കം ബ്രിഡ്ജ്, കനാൽ, അങ്ങനെയെല്ലാം കണ്ടുവരാം. മണിക്കൂറിനാണ് പൈസ? മണിക്കൂറിനാണ് പൈസ. ഇവിടെ മണിക്കൂറിനാണ് പൈസ എടുക്കുന്നത്. ചെറിയ ബോട്ട്, സാധാരണ ബോട്ടുകൾ 6 പേരൊക്കെ കയറുന്ന. ഇവിടുത്തെ സീസൺ സമയം എപ്പോഴാ? സീസൺ ഡിസംബർ മാസമൊക്കെ ആവും. ഡിസംബർ മാസം ആവും. നവംബർ, ഡിസംബർ തൊട്ട് മാർച്ച് വരെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ വിദേശത്തു നിന്നൊക്കെ ആളുകൾ വരാറില്ല? ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ സീസണിലും ഇത് ഒരേ റേറ്റ് തന്നെയാണ്? റേറ്റ് കൂട്ടാൻ നമ്മൾ യൂണിയൻ്റെ വില കൂട്ടാനും കുറയ്ക്കാനും. അപ്പം ഇവിടെ ഇവിടെ കൂടുതലും കേരളത്തിൽ നിന്നുള്ളവരാണോ പുറത്ത് വിദേശത്ത്? കേരളത്തിൽ നിന്നുള്ളവർ എല്ലാം ഈക്വൽ ആയിട്ടാണ്. കാരണം കേരളത്തിൽ നിന്നും വിദേശത്തു നിന്നുള്ള ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. കൂടുതൽ നമ്മുടെ കേരളീയർ തന്നെയാണ്. ഇപ്പൊ മഴയൊക്കെ കാരണം ഒരു ശകലം മടുപ്പുണ്ട്. പിന്നെ നിപ്പ അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രശ്നങ്ങളും. ഇപ്പൊ അല്ലേ മൊത്തം എല്ലായിടത്തും ബിസിനസ്സും കുറച്ച് മോശമാണ്, മഴയല്ലേ. പിന്നെ ആളുകൾ പൊതുവെ സ്ഥലം കുറവാണ് ഇപ്പൊ എല്ലാ പരിപാടിയും പൊതുവേ ഒരു കുറവാണ്. പിന്നെ ഈ കാലമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് മാറ്റം വരുന്ന പ്രതീക്ഷയാണ്. അടുത്ത മാസമൊക്കെ ആകുമ്പോൾ നല്ലതാക്കാവും അല്ലേ? ഇപ്പോൾ ആള് കുറവാണ്. അല്ലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് നല്ല കണ്ടവൻ ആളുണ്ടായിരുന്നു. ശനിയും ഞായറും ഒക്കെ ഒരുമാതിരി ആളുണ്ടാവും. പിന്നെ മഴ ദിവസങ്ങളിൽ ഇപ്പോൾ വർക്കിംഗ് ഡേ അല്ലേ. കേരളത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഈ നിപ്പ കാരണം തോന്നുന്നത് പുറത്തുനിന്ന് അങ്ങനെ വലിയ തിരക്കില്ല, എന്നാലും ഉണ്ടെന്ന് മാത്രമേ പറയാം. അങ്ങനെയുള്ള ഒരിതാണ്. ചേട്ടൻ പാട്ട് പാടുമെന്ന് കേട്ടു. പാട്ടൊക്കെ പാടും.
അല്ല നമുക്ക് അങ്ങനെ പാടാനുണ്ട്. ഞാൻ അല്ല എന്തെങ്കിലും ചേട്ടൻ അറിയാം അല്ല ചേട്ടനങ്ങ് പാടിക്കോ, ചേട്ടൻ മൂടി ചേട്ടൻ പാട്ടുകാരല്ലേ പാടിക്കോ. പാടിക്കോ പഴയതോ പുതിയതോ. ഇടയ്ക്ക് ഇവന്മാര് പണിയോട് ചെയ്ത കാരണം എന്താ വെച്ചാല് 2 പാട്ട് പാടിക്കോ. ഇപ്പൊ ചേട്ടനിപ്പം 2-3 പേര് മതിയെന്നേ മതി. മതി. ഒരു വെള്ളം പൊന്നും പൂവും കരിനീല ചാന്തും. അയ്യോ അങ്ങനെ പാടിക്കും ഞാൻ ശരിയാകത്തില്ല. അറിയാം മ്യൂസിക് ഒക്കെ ഇട്ട് പാടും. നമുക്കൊരു ദിവസം വന്നിട്ട് പാട്ട് കണ്ടാൽ നമുക്കൊരു സംഭവം ചെയ്യാം. കട്ടി കേട്ടോ ഇത്. ശരി.